ഹായ് ഗായ്സ്, ഞാൻ നാച്ചുറൽ കിച്ചൺ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെ എൻ്റെ വിശേഷങ്ങൾ എല്ലാവരും സുഖമായിരിക്കണം എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചക്കപ്പൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലൈറ്റ് കയറി വന്ന ചക്ക പിന്നെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഫ്ലൈറ്റ് കയറി വന്നതിനെ പോലെ തന്നെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ചക്കയാണ്. എന്തായാലും ഈ വർഷത്തെ ചക്ക നമുക്ക് നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്. നാട്ടില് അധികം ആൾക്കാർക്കൊന്നും പഴുത്ത ചക്ക കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം തന്നെ നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. നല്ല വിലയുണ്ട്, പക്ഷെ എന്നാലും നല്ല പൂതിക്ക് ഒരു കഷ്ണം കണ്ടപ്പോ നമ്മൾ വിചാരിച്ച് അധികം ഉണ്ടാവില്ല, കാരണം ഈ ഒരു ഭാഗത്ത് അധികം ചുളകൾ ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്തായാലും പൊളിച്ച് ഒന്ന് പ്ലേറ്റിലോട്ട് ഇട്ടപ്പോ ഒരു ഫുള്ളായിട്ട് ഒരു പ്ലേറ്റ് ചക്ക കിട്ടിട്ടോ. അപ്പൊ നമ്മൾ അതുകൊണ്ട് തന്നെ നമുക്ക് വയറ് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ മാത്രം ചക്ക ഉണ്ടായിരുന്നു. അപ്പോ നല്ല ചുളക്കുള്ള ചക്കയാണ്. സാധാരണ നമ്മൾ ചില സമയത്തൊക്കെ മേടിക്കുമ്പോൾ അധികം ചുളകൾ ഉണ്ടാവാറില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കൈയുടെ മുകളിലോട്ട് ഇപ്പിടിക്കാതിരിക്കാനും വിളങ്ങിയും ഇട്ടിപ്പിടിക്കാതിരിക്കാനും ഓയിലും കത്തിരി മുകളിലോട്ടൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ പക്ഷെ തീരെ വിളങ്ങിയൊന്നും ഇല്ലാത്തൊരു ചക്കയാണ്. നമുക്ക് പൊളിച്ചെടുക്കാനും ഒക്കെ നല്ല സുഖമായിട്ടുള്ള ചക്കയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല ചുളകളൊക്കെ ഉള്ള ഒരു ചക്കയാണ് നമുക്ക് മേടിച്ചപ്പോ കിട്ടിയിട്ടുള്ളത്. അപ്പോ എന്തായാലും നമുക്ക് പൂതിക്ക് എല്ലാം കൂടുതൽ കഴിക്കാനുള്ള നല്ല ചക്ക, നല്ല മധുരം നല്ല കട്ടിയൊക്കെ ഉള്ള ഒരു ചക്കയുടെ ചുള കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ ചക്ക തിന്ന് അതിന്റെ കുരു എടുത്തിട്ട് നമ്മളൊരു കറിയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ചീരന്റെ കറിയാണ്, തേങ്ങ അരച്ചിട്ടൊക്കെ ഉള്ള ഒരു കറിയും കൂടി നമ്മൾ ഇതിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ നല്ല പൊടിയൊക്കെയുള്ള നല്ല വെന്ത് വരുന്ന ചക്കക്കുരുവാണ് കേട്ടോ ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കറിയും എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കണ്ടിഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോയത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോയത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ ചക്ക കഴിച്ചതിന് ശേഷം ചക്കക്കുരൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് അതിന്റെ ചുവന്ന കളറ് ഇങ്ങനെ വരണ്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണമെന്നുള്ളവർക്ക് അത് കളയാതെ എടുക്കട്ടെ, അത് നല്ലതാണ് നമുക്ക്. അപ്പൊ എന്നാലും ഞാൻ കുറച്ചൊന്നും ഇങ്ങനെ വരണ്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ നടുന്ന് ഇങ്ങനെ മുറിച്ചെടുക്ക ചെയ്യാം. അങ്ങനെ രണ്ട് പകുതി ഒരു ചക്കക്കുരു കൊണ്ട് രണ്ട് കഷ്ണാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇത് നമുക്കിപ്പോ കത്തി വെച്ച് വരണ്ട ബുദ്ധിമുട്ടാണെങ്കിൽ ചെറിയ അമ്മിക്കുട്ടികൾ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്താല് നമുക്ക് വേഗം പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഇതെല്ലാം നമുക്കൊന്ന് നന്നാക്കിയെടുക്കാം. അപ്പൊ ഇതാ നമ്മള് ചക്കക്കുരൊക്കെ നുറുക്കി കഴുകി നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് വേവിച്ചെടുക്കണം ആദ്യം. അപ്പൊ ഇതിലോട്ട് ഇത് കൊണ്ടുവരാൻ ആവശ്യമായ ഒരു വലിയ കപ്പിന് ഒരു അരക്കപ്പ് വെള്ളത്തിന്റെ അടുത്ത് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കുക. അതിലോട്ട് ഞാനൊരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ സവാള ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ തക്കാളിയൊക്കെ ഒന്ന് നുറുക്കി ഇപ്പൊ തന്നെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം വേവിക്കാൻ വെച്ച നമ്മുടെ ചക്കക്കുരിയിലോട്ട്. ഇപ്പൊ ഞാൻ മൂടി തുറന്ന് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതൊന്ന് ചൂടായി വരുന്നേ ഉള്ളു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് പൊടികളൊന്നും ഞാനിപ്പോ ചേർത്ത് കൊടുക്കണില്ല. അതൊന്നും ഒരു പകുതി മുക്കാൽ വേവ് വന്നിട്ടാണ് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ പെട്ടെന്ന് ഇത് വെന്ത് വരികയും ചെയ്യാം, അത് ഇങ്ങനെ കല്ലച്ച പോലെ ആവും ചില ഇത്. അപ്പൊ അതായത് ഒരു ഇതുപോലെ അങ്ങനെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി. ഇപ്പൊ ഞാനെടുത്ത മുളക് നല്ല ഇരുണ്ട് കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് ഒരു പാകത്തിന് ഉള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അങ്ങനെ നമ്മുടെ പച്ചക്കറിക്ക് മുളക് പൊടി വേണ്ടല്ലോ. അപ്പൊ ഞാനിത് സ്പിനച്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇത് ബേബി സ്പിനച്ച് അട്ടെടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലൊക്കെ തെങ്ങിന്റെ അവിടൊക്കെ ഇങ്ങനെ ചെറിയ ചീരന്റെ ഇലക്ക ഉണ്ടാവില്ല, അതൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റ് ആണ്. ഇപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് മുരിങ്ങേന്റെ ഇല അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പൊ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ എന്താ പറയാ ചക്കക്കുരു നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ കയ്യിൽ വെച്ചിട്ട് ഒന്ന് അങ്ങനെ ഉടച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങനെ ആയിട്ട് പേസ്റ്റ് ആക്കി എടുക്കൊന്നും വേണ്ട, ഇടയ്ക്ക് ഒന്ന് നമ്മുടെ ചക്കക്കുരു ഒക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. അതുപോലെ തന്നെ നമ്മൾ ഇതില്
മുളക് ചക്ക കുരുമുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ മാടത്തിട്ട്. അപ്പോൾ തന്നെയാണ് നമ്മുടെ ചീര കഴുകി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങനെ അമർത്തി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് അങ്ങനെ ആ ഇലക്കെ ഒന്ന് ചുരുങ്ങി അതിലോട്ട് അങ്ങനെ പോയിക്കോളും. പെട്ടെന്ന് കണ്ട് ഇളക്കി കൊടുത്ത് നമ്മൾ ഇല ഒന്ന് പുറത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അമർത്തി അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഇല പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വറ്റി വന്ന അതിന് ശേഷം ഞങ്ങൾ തേങ്ങ അരമുറി തേങ്ങ അങ്ങനെ അരച്ച് അതിലോട്ട് ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങ അരച്ചതിന് ശേഷം അങ്ങനെ തിളച്ച് പുഴ ചെയ്തിട്ടോ ഒന്ന് ഇങ്ങനെ പതഞ്ഞ് വന്നാൽ മതി. അങ്ങനെ തിളച്ച് തിളച്ച് ഇതായാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റും പോകും, പിന്നെ ഒന്ന് പിരിഞ്ഞ പോലെ ഊട്ടാം. തേങ്ങ പച്ചത്തേങ്ങ ഒക്കെ അരക്കുമ്പോൾ അങ്ങനെ നല്ലത് പച്ചക്കറിയിലൊക്കെ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ പതഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ അടുപ്പിൽ നിന്ന് മാറ്റി ഇതൊന്ന് വറവിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതൊരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് ഓയില് വെളിച്ചെണ്ണ എന്താണെന്നുവെച്ചെങ്കിലും ചേർത്ത് കൊടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയില് ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കടുകും ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ കടുക് ചേർത്ത് അതിലോട്ട് ഞാൻ ഇവിടെ ഉണക്കമുളകുണ്ടല്ലോ അതും കൂടെ ഒരു 2-3 എണ്ണം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അതല്ലെങ്കിൽ ഇങ്ങനെ കടുകൊന്നും പൊട്ടാതെ കിടക്കും. അപ്പോൾ നല്ല എണ്ണ ചൂടായതിനു ശേഷം കടുകും ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ മുളകും ആ കടുകും ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലോട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ പരിപ്പും ഈ ചക്കക്കുരൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ മൂപ്പിക്കുമ്പോൾ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് മാങ്ങ ഇട്ടിട്ട് ചക്കക്കുരും മാങ്ങയും മുളക് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇതിലേക്കും ഇഷ്ടം അങ്ങനെയുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് മാങ്ങ അല്ലെങ്കിൽ പുളി ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ നമ്മുടെ ചീര ഇരിക്കണത് കൊണ്ട് അങ്ങനെ ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു ഉണക്കലും അതുപോലെ തന്നെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കട്ടോ. നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു ഉണക്കലോ അതല്ലെങ്കിൽ നമുക്ക് മീൻ വറുത്തത് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഇതങ്ങോട്ട് ചേരുള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ അങ്ങനെ അതിൻ്റെ കമൻ്റൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് ഞാനൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.